ഇത് HD 189733b ആണ്. 2005 ഈ ഗ്രഹത്തെ നാം കണ്ടെത്തുന്നത്. സൗരയൂഥത്തിൽ നിന്നും 63 ലൈറ്റ് ഇയേഴ്സ് അകലെയാണ് ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഇത് ജൂപ്പിറ്ററിനോട് വളരെ സാമ്യമുള്ളൊരു ഗ്രഹമാണ്. ഇതിൻ്റെ മാസ് ജൂപ്പിറ്ററിനേക്കാളും 13% കൂടുതലാണ്. ഇത് അതിൻ്റെ നക്ഷത്രത്തോട് വളരെ അടുത്തായതിനാൽ ഇതിൻ്റെ താപനില വളരെ കൂടുതലാണ്. നീലനിറത്തിലുള്ള ഒരു മനോഹരമായ ഗ്രഹമാണ് HD 189733b. ഇതിൻ്റെ നീലനിറത്തിന് കാരണം അവിടെയുള്ള നദികളല്ല, മറിച്ച് ഈ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിലുള്ള സിലിക്കേറ്റ് പദാർത്ഥങ്ങളാണ്. ഇവിടെ ഗ്ലാസ്സാണ് മഴയായിട്ട് പെയ്യുന്നത്. ഈ ഗ്രഹത്തിൽ വളരെ വേഗതയേറിയ അതിശക്തമായ കാറ്റുള്ളതിനാൽ പെയ്യുന്ന മഴ നേരെയല്ല വീഴുന്നത്, മറിച്ച് ചരിഞ്ഞ് ഏകദേശം ഹൊറിസോണ്ടലായിട്ടായിരിക്കും